തീർന്നിട്ടില്ല ഇനിയും ഉണ്ട് ബാക്കി. ഓക്കെ, അപ്പം നമ്മൾ തന്നെ ഇവിടെ അത്തമൊക്കെ ഇട്ടു. നീണ്ട് നമ്മൾ മങ്കാസ് ആൻഡ് മങ്കീസ് റെഡീസ്. Come on. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഏത്തക്ക ചിപ്സാണ്. അപ്പം നമ്മൾ ദാണ്ട് ഇത് നന്നായിട്ട് അരിഞ്ഞ് ഈ കറ പോകാൻ വേണ്ടിയിട്ട് ഇത് വെള്ളത്തിലിട്ട് വെച്ചേക്കാണ്. ഇപ്പം നമ്മൾ 4 കായ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ദാണ്ട് ഇവിടെ ഇരുമ്പിൻചട്ടി നമ്മൾ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മളുടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് വെള്ളത്തിൽ കലക്കി വയ്ക്കാം നമുക്ക്. ഇനി നമുക്കത് എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടോ? വെള്ളമൊക്കെ ഒന്ന് തോന്ന്, അതുകൊണ്ടാണ് ഈ പൊട്ടിൽ നിന്നത്. ഇത് നിന്ന ശേഷമാണ് നമ്മൾ ഇതോട്ട് അലിഞ്ഞിടേണ്ടത്. കണ്ടല്ലോ? ഇനി നമ്മൾ വേണ്ട ഇതേപോലെ നമ്മൾ ചീവി ഇട്ട് കൊടുക്കും. ചിലവര് എണ്ണയിൽ തന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കും. നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ല. കുറച്ച് സമയം എടുക്കും മൂക്കാൻ. നമ്മൾ ഹൈ ഫ്ലെയിം തന്നെയാണ് ഇട്ടിരുന്നത്. ഇതിപ്പോൾ ഏകദേശം ഒരു 3/4 വേവോളം ആയിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് സമയം എടുക്കും, പക്ഷെ നമ്മുടെ കണ്ണ് നമ്മളൊന്ന് മാറ്റാനേ പാടില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പം നമുക്കിത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് കോരി എണ്ണ തോരാൻ വേണ്ടിയിട്ട് വെക്കാം. നമുക്ക് ഈ പാത്രത്തിലോട്ടായി കൊടുക്കാം. അപ്പം നമ്മുടെ ഒരു സെറ്റ് ചിപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ വീണ്ടും ഉപ്പിടേണ്ട ആവശ്യമില്ല. ആ എണ്ണയിൽ തന്നെ ഉപ്പുണ്ട്. അപ്പം നമ്മുടെ സെക്കൻഡ് സെറ്റും ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ സെക്കൻഡ് സെറ്റും നമ്മൾ ഇവിടെ കോരി കഴിഞ്ഞു. നമ്മൾ ഇച്ചിരി ആ എണ്ണയൊക്കെ ഒന്ന് വാർത്ത് കളഞ്ഞിട്ട് നമ്മളുടെ ഇതിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കും. അടുത്ത് നമ്മൾ തേർഡ് സെറ്റ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തു. കാര്യം സെക്കൻഡ് സെറ്റിൽ തന്നെ കുറച്ച് ഉപ്പ് പൊടി കുറവായിരുന്നു. ഉണ്ടോ? തേർഡ് സെറ്റാണ്. അപ്പം നമ്മൾ ഈ ചിപ്സൊക്കെ ഇനി പുറത്തുനിന്ന് മേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എളുപ്പത്തിന് 4-5 കായ ഉണ്ടെങ്കിൽ നമ്മുടെ ആവശ്യത്തിനുള്ള ചിപ്സൊക്കെ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം അല്ലേ? അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ തേർഡ് സെറ്റും കൂടെ നമുക്ക് എടുക്കാം അല്ലേ? പിന്നെ ഇതിനകത്ത് നമ്മളൊരു അടിപൊളി ഒരു സംഭവം കൂടെ ഉണ്ട്. ഇതൊരു സ്പെഷ്യൽ ഒരു സംഭവമാണ്. അപ്പം എന്താന്നൊക്കെ നമുക്ക് വഴിയെ കാണാം. ഓക്കെ, അപ്പം നമ്മുടെ തേർഡ് സെറ്റും നമ്മുടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളുടെ കുഞ്ഞു റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തീർന്നിട്ടില്ല ഇനിയും ഉണ്ട് ബാക്കി. ഓക്കെ, അപ്പം നമ്മളിനി കാണാൻ പോകുന്നത് ചേച്ചിയുടെ ഷോപ്പിൽ നടന്ന ചെറിയൊരു ഓണം സെലിബ്രേഷനാണ് കാണാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു സെലിബ്രേഷൻ ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. അപ്പം നമ്മളിവിടെ അത്തം ഇടാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്.
ഇവിടെ പൂവെല്ലാം നന്നായിട്ട് നുള്ളി ഓരോരോ സെറ്റായിട്ട് മാറ്റി മാറ്റി വെക്കുകയാണ് എല്ലാവരും കൂടെ ചേർന്നിട്ട്. അത്തപ്പൂക്കളം എല്ലാം കഴിഞ്ഞ് നമ്മൾ സദ്യ ഉണ്ണാൻ വേണ്ടിയിട്ടൊക്കെ എല്ലാം റെഡിയാക്കി ഇവിടെ കുട്ടികൾ സദ്യ കഴിക്കുവാണ്. അപ്പം ഇതാണ് നമ്മുടെ ഒരു കുഞ്ഞൊരു ഓണാഘോഷം, നമ്മുടെ കടയിൽ ആഘോഷിച്ച കുഞ്ഞൊരു ഓണാഘോഷം. അപ്പം എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടുന്ന വിശ്വസിക്കുന്നു. അപ്പം ആദ്യവരാണ് വീഡിയോ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. താങ്ക് യു ഓൾ ഫോർ വാച്ചിങ് യുവർ വീഡിയോ. ബൈ ബൈ.